നമസ്കാരം. ഇന്ത്യ എന്ന രാജ്യത്തിലെ ജനങ്ങളുടെ ഒരു അവസ്ഥയെക്കുറിച്ച് പറയുക. ഇവിടെ എന്ത് വിലക്കയറ്റം ഉണ്ടായാലും അതിന്റെ ബാധ്യത മുഴുവൻ ജനങ്ങളുടെ തോളിലാണ്. പക്ഷേ ഏതെങ്കിലും മേഖലയിൽ എന്തെങ്കിലും കുറവ് വന്നാൽ ഒരിക്കലും അതിന്റെ ആനുകൂല്യം ജനങ്ങൾക്ക് കിട്ടിയ ചരിത്രം കുറവാണ്. സംസ്ഥാനത്തെ എണ്ണവില സംബന്ധിച്ച് അല്ലെങ്കിൽ ഇന്ധനവില സംബന്ധിച്ച് ഇക്കാര്യം ഇങ്ങനെ തുടങ്ങുന്നതാണ് നല്ലതെന്ന് തോന്നി. കാര്യം മെയ് 6 എന്നൊരു തീയതി ഇപ്പോൾ കടന്നു പോയിട്ട് ഏകദേശം ഒരു മാസമേ ആയിട്ടുള്ളൂ. കേന്ദ്ര സർക്കാർ കുത്തനെ ഇന്ധന തീരുവ കൂട്ടി, എന്നിട്ട് ജനങ്ങൾക്ക് ഒരു വാക്ക് കൊടുത്തിരുന്നു, ഇന്ധന തീരുവയുടെ ബാധ്യത ജനങ്ങളുടെ തോളിൽ എത്തില്ല എന്ന്, അല്ലെങ്കിൽ തോളിലേറ്റില്ല എന്ന്. ഇപ്പോൾ എന്തായി? കഴിഞ്ഞ 4-5 ദിവസമായി തുടരെ തുടരെ ഇന്ധനവില ഉയർത്തുകയാണ്. നേരത്തെ അധിക ബാധ്യത വീണ്ടും ജനങ്ങളുടെ തോളിൽ തന്നെ എത്തിപ്പെടുകയാണ്. അന്ന് ഇവിടത്തെ ഒരു വിഭാഗക്കാർ, അതായത് കേന്ദ്ര സർക്കാരിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന BJP ക്കാർ ശക്തമായി വാദിച്ചൊരു കാര്യമുണ്ട്, ഈ തീരുവയുടെ ബാധ്യത ഒരിക്കലും ജനങ്ങളിൽ വരില്ല, അല്ലെങ്കിൽ ജനങ്ങളുടെ തോളിൽ ചാരാൻ പോകുന്നില്ല. ഇവിടെ മാധ്യമങ്ങളും മറ്റു രാഷ്ട്രീയക്കാരും ചേർന്ന് ജനങ്ങളിൽ തെറ്റിദ്ധാരണ പരത്താൻ ശ്രമിക്കുന്നു എന്നായിരുന്നു ആരോപണം. ഇപ്പോൾ എന്തായി? അന്ന് ലോക്ക്ഡൗൺ കാലമാണ്, പെട്രോൾ പമ്പുകളൊന്നും സജീവമല്ല, തുറന്നിരിപ്പുണ്ടായിരുന്നു, വാഹനങ്ങളൊന്നും റോഡിലിറങ്ങാത്തതുകൊണ്ട് ഇന്ധനത്തിന് അധികം ഉപയോഗവും വന്നിട്ടില്ല. എന്നാൽ ഇന്നത്തെ കാലം എന്താണ്? കേന്ദ്ര സർക്കാർ കൃത്യമായിട്ട് വിചാരിക്കുന്നുണ്ടായിരിക്കാം ഈ നാട്ടിലെ ജനങ്ങളെല്ലാം വെറും കഴുതകളാണ്. കാര്യം എന്തെങ്കിലും നടപ്പാക്കണമെങ്കിൽ സാവധാനത്തിൽ നടപ്പാക്കുക, കുറച്ച് ദിവസം അതിനെപ്പറ്റി യാതൊരു അനക്കവും ഇല്ലാതിരിക്കുക, എല്ലാവരും മറന്നു എന്ന ഉറപ്പുവരുമ്പോൾ പതിയെ അവരുടെ നീക്കം ആരംഭിക്കുക. എന്തൊരു കഷ്ടമാണ്! ജനകീയ സർക്കാരാണ് പോലും ജനങ്ങൾ പൊറുതിമുട്ടിയൊരു കാലം, ജീവിക്കാൻ പെടാപ്പാടുപെടുന്ന കാലം. ആ കാലഘട്ടത്തിലാണ് ഇരുട്ടടി പോലെ അവരുടെ തോളിലേക്ക് വീണ്ടും ഈ നികുതി ഭാരം കൊണ്ടുചെന്നെത്തിക്കുന്നത്. നിങ്ങൾ ആർക്കു വേണ്ടിയാണ് ഭരിക്കുന്നത്? ഈ നാട്ടിലെ സാധാരണക്കാരന് വേണ്ടിയാണോ? മഹാത്മാഗാന്ധി ഈ രാജ്യത്തോട് പറഞ്ഞ വളരെ പ്രശസ്തമായ ഒരു വാചകമുണ്ട്, അത് ഭരണാധികാരികളോടാണ്. നിങ്ങളൊരു തീരുമാനമെടുക്കുന്നതിന് മുന്നേ ഈ രാജ്യത്തെ ഏറ്റവും പാവപ്പെട്ടവന്റെ മുഖം കണ്ടിട്ട് വേണം ഒരു തീരുമാനമെടുക്കാനെന്നുള്ള. ഇപ്പോൾ കേന്ദ്ര സർക്കാർ എടുക്കുന്ന തീരുമാനങ്ങൾ ഏത് മുഖം കണ്ടിട്ടാണ്? അത് സാധാരണക്കാരൻ്റെയാണോ അതോ അംബാനിമാരുടെയും അദാനിമാരുടെയും മുഖങ്ങൾ മനസ്സിൽ കണ്ടിട്ടാണോ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത്? ഒരു കാര്യം പറയാതെ നിർവാഹമില്ല. കാര്യം സാധാരണക്കാരുടെ സർക്കാർ എന്ന് ആവർത്തിച്ചു പറയുമ്പോഴും സർക്കാരിൻ്റെ പല നടപടികളോടും വളരെ കൃത്യമായിട്ട് തന്നെ വിയോജിക്കേണ്ടി വരുന്നുണ്ട്. കാര്യം നിങ്ങളെടുക്കുന്ന പല തീരുമാനങ്ങളും ഇവിടുത്തെ ശതകോടീശ്വരന്മാർക്ക് വേണ്ടിയാണ് എന്ന് തർക്കമില്ലാതെ പറയേണ്ടി വരുന്നു. വ്യക്തമായിട്ട് അതിനൊരു കാരണമുണ്ട്. ക്രൂഡ് ഓയിൽ വില ആഗോള വിപണിയിൽ ബാരലിന് $16 കുറഞ്ഞ സന്ദർഭത്തിൽ ഇന്ത്യയിൽ തീരുവ കൂട്ടി. പെട്രോളിന് 10 രൂപയും ഡീസലിന് 13 രൂപയും തീരുവ കൂട്ടി May 6. ഇതിനു മുന്നേ March 16 നിങ്ങൾ തീരുവ കൂട്ടിയ ഒരു സാഹചര്യമുണ്ടാണ്. റോഡ്സസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇത്തരത്തിൽ കുത്തനെ ഒരു നികുതി നിങ്ങൾ വർദ്ധിപ്പിച്ചു നൽകിയത്. എന്നിട്ട് ജനങ്ങൾക്കൊരു ഉറപ്പ് നൽകിയിരുന്നു ഇതിന്റെ ബാധ്യത ഒരിക്കലും ജനങ്ങളെ നേരിട്ട് ബാധിക്കില്ല എന്ന്. എന്നാൽ കഴിഞ്ഞ 5 മുതൽ തുടരെ തുടരെ രാജ്യത്ത് പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില വർദ്ധിക്കുകയാണ്. അതിന് കമ്പനികൾ നൽകുന്ന വിശദീകരണമുണ്ട്, ആഗോള വിപണിയിൽ ക്രൂഡ് ഓയിലിൻ്റെ വില വർദ്ധിച്ചുവെന്ന്. കേന്ദ്ര സർക്കാർ തീരുവ കൂട്ടിയതിനാൽ അവരുടെ ലാഭത്തെ അത് ബാധിച്ചു എന്നാണ് ഇപ്പോൾ എണ്ണക്കമ്പനികൾ പറയുന്നത്. അപ്പോൾ എണ്ണക്കമ്പനികളും കേന്ദ്ര സർക്കാരും ആർക്കു വേണ്ടിയാണ് സേവനം ചെയ്യുന്നത്? ഈ ജനങ്ങൾക്ക് വേണ്ടിയാണോ അതോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള അണ്ടർസ്റ്റാൻഡിംഗ് മാത്രമാണോ? പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെങ്കിൽ രാഷ്ട്രീയമായി ചെളിവാരി അറിയാം. ഈ നാട്ടിൽ ഇന്ധനവില വർദ്ധിപ്പിച്ച സാഹചര്യത്തിൽ കാളവണ്ടിയിൽ യാത്ര ചെയ്ത് പ്രതിഷേധിച്ചവരാണ് BJP ക്കാർ. എവിടെ പോയി BJP യുടെ ആൾക്കാർ? ഇപ്പോൾ എന്താ ഈ വിഷയത്തിൽ നിങ്ങൾക്ക് വിശദീകരിക്കേണ്ടേ? എന്ത് വിഷയത്തിലും അഭിപ്രായമുണ്ടല്ലോ. ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന ഈ വിഷയത്തിൽ മാത്രം എന്തുകൊണ്ട് നിങ്ങൾ അഭിപ്രായം പറയുന്നില്ല? ചില മുട്ടാപ്പോക്ക് ന്യായങ്ങൾ പറയുന്നുണ്ട്, അത്തരത്തിൽ ഞങ്ങളുടെ സർക്കാർ എടുത്താൽ ഇവിടെ മറ്റു പാർട്ടികളുണ്ടല്ലോ അവർക്ക് പ്രതിഷേധിക്കാമെന്ന്. അപ്പോൾ നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് നിലനിൽക്കുന്നത്? ജനങ്ങൾക്ക് വേണ്ടിയാണോ അതോ ഒരു ഭരണം നയിക്കുന്ന കുറച്ച് ആൾക്കാർക്ക് വേണ്ടിയാണോ? എന്തായാലും ഈ വിഷയത്തിൽ ജനങ്ങളുടെ പ്രതിഷേധം അതിശക്തമായി ഉയർന്നു വരേണ്ടതുണ്ട്. ഇത്തരത്തിൽ ജനങ്ങൾ ദുരിതമനുഭവിക്കുന്ന കാലഘട്ടത്തിൽ പോലും അത് മനസ്സിലാക്കാതെ അവരെ ചൂഷണം ചെയ്യുന്ന പരിപാടി ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. ഏത് സർക്കാർ ആയിക്കോട്ടെ, മാറി മാറി വരുന്ന സർക്കാരുകൾ കോർപ്പറേറ്റുകളെ പ്രീണിപ്പിക്കാറുണ്ട്. ഒരുപക്ഷെ കോർപ്പറേറ്റുകൾ തന്നെയാണ് രാജ്യത്തെ ഒരു ഭാഗം പിടിച്ചു നിർത്തുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്. എന്നുവെച്ച് ഇവിടെ കോർപ്പറേറ്റുകൾ മാത്രം വളർന്നാൽ മതി എന്ന അഭിപ്രായക്കാരാണോ കേന്ദ്ര സർക്കാർ, അല്ലെങ്കിൽ അതിന് കൂട്ടുനിൽക്കുന്നവർ? ഒന്നാലോചിക്കുക, ജനം സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുകയാണ്. ആ സന്ദർഭത്തിലാണ് നിങ്ങൾ ഇപ്പോൾ ഈ കൊടുംചതി അവരോട് ചെയ്യുന്നത്. ഇത് എങ്ങനെ നേരിടുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? ഒന്നുകിൽ നിങ്ങൾ പറയുന്ന വാക്ക് കൃത്യമായി പാലിക്കാൻ തയ്യാറാകണം, അല്ലെങ്കിൽ അത് പറയാൻ പോകരുത്. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ എന്തിനാണ് ഒരു മറ പിടിച്ച് കള്ളം ചെയ്യാൻ മുതിരുന്നത്?
ഇത്തരത്തിൽ ഇന്ധനവില കൂട്ടി ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തന്നെ ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കാൻ നിങ്ങൾ ഇറങ്ങിപ്പുറപ്പെടുമ്പോൾ നിങ്ങൾക്ക് ആരോടാണ് പ്രതിബദ്ധത എന്ന ചോദ്യം നിങ്ങൾക്ക് നേരെ ഉയരേണ്ട സാഹചര്യമാണ് ഇതിനെതിരെ ഒരിക്കലും സമരസപ്പെടാൻ ഇവിടത്തെ പൊതുസമൂഹം തയ്യാറാകരുത് കാര്യം അടിക്കടി ഓരോ റീസൺസ് പറയാം നിങ്ങൾക്ക് ഏതെല്ലാം സാഹചര്യത്തിൽ ഈ നാട്ടിൽ ഇന്ധനവില കുറയ്ക്കാൻ സാഹചര്യം ഉണ്ടായിരുന്നു പക്ഷേ അത് എണ്ണ കമ്പനികളാണ് തീരുമാനിക്കുന്നതെന്ന് നിങ്ങൾ പറയുമ്പോഴും തിരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ നിങ്ങളും എണ്ണ കമ്പനിയും നടത്തുന്ന ഗൂഢാലോചനയുടെ ഭാഗമായി തിരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ ഇവിടത്തെ ഇന്ധനവില സ്റ്റേബിൾ ആക്കി നിർത്താൻ കഴിയുന്നുണ്ട് അതെങ്ങനെ സാധിക്കുന്നു കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ് അപ്പോൾ കേന്ദ്ര സർക്കാരിന് അതിൽ ഇടപെടാൻ കഴിയില്ല എന്നുള്ളത് മുട്ടാപ്പോക്ക് വർത്തമാനമാണ് എന്തായാലും സംസ്ഥാനത്തെ ബിജെപി നേതാക്കളോടും ഇവിടത്തെ ഒരു കേന്ദ്രമന്ത്രിയോടുമാണ് എല്ലാ വിഷയത്തിലും കേറി അഭിപ്രായം പറയല്ലോ ക്ഷേത്രം തുറക്കാൻ പോകുന്ന വിഷയത്തിൽ പോലും വളരെ ശക്തമായിട്ട് ഹിന്ദുവിന് വേണ്ടി സംസാരിക്കുന്ന ഒരു മന്ത്രി എന്തുകൊണ്ട് ഇവിടെ സാധാരണക്കാരനെ ബാധിക്കുന്ന ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾ മറുപടി പറയുന്നില്ല ഈ നാടിനു വേണ്ടി എല്ലാം ചെയ്യാൻ നിങ്ങൾ ഇറങ്ങിപ്പുറപ്പെടുന്ന ഒരാളാണല്ലോ നിങ്ങൾ കണ്ടില്ലായിരുന്നോ ഈ വിഷയം ഉണ്ടായത് ഇത്തരത്തിലുള്ള വിഷയത്തെ ഇനി അനുവദിച്ചു കൊടുക്കാൻ പാടില്ല കഴിഞ്ഞ 4 ദിവസത്തിനിടയിൽ 4 രൂപയിലധികമാണ് പെട്രോളിന് വില കൂടിയത് 77 രൂപയിലേക്ക് എത്തിപ്പെടുന്നുണ്ട് ഇത് വരും ദിവസങ്ങളിലും ആവർത്തിക്കുമെന്ന് കമ്പനിയെ ഉദ്ധരിച്ച് തന്നെ വാർത്തകൾ പുറത്തു വരുന്നുണ്ട് ഇത് ആരാണ് നിയന്ത്രിക്കേണ്ടത് പൊതുജനങ്ങളാണോ ഇത് നിയന്ത്രിക്കേണ്ടത് പൊതുജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട് അധികാരത്തിലേറുന്ന നിങ്ങൾ അവിടെ കയറിയിരുന്ന് ഇവർക്ക് തന്നെ പണികൊടുക്കുന്ന പരിപാടി മഹാമോശമാണ് 5 വർഷം ഭരണകാലാവധി കഴിയാറാകുമ്പോൾ കുറെ പദ്ധതികളുമായിട്ട് കണ്ണിൽ പൊടിയിടാൻ ഇറങ്ങും ജനമെല്ലാം മറക്കുമെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം ചില സാമ്പത്തിക പാക്കേജുകൾ പ്രഖ്യാപിക്കുന്നു വീണ്ടും അധികാരം പിടിക്കുന്നു അധികാരത്തിലേറിയാലോ 5 വർഷം അദാനിമാരും അംബാനിമാരും ലക്ഷപ്രഭുക്കന്മാരിൽ നിന്ന് കോടി പ്രഭുക്കന്മാരായി മാറുകയാണ് നിങ്ങൾ ഒരു കാര്യം മറക്കരുത് നിങ്ങളുടെ 5 വർഷത്തെ ഭരണം പിന്നിടുമ്പോൾ ഈ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ 120 എന്ന നമ്പറിലേക്ക് ചുരുങ്ങിയിരിക്കുകയാണ് 120 പേരുടെ കയ്യിലേക്ക് അത് എത്തിപ്പെട്ടു എന്നുള്ള യാഥാർത്ഥ്യം ഇവിടത്തെ സാമ്പത്തിക സർവേ കൃത്യമായി വെളിവാക്കിയതാണ് കോടീശ്വരനെ ശതകോടീശ്വരനാക്കുന്നതല്ല ഭരണ നൈപുണ്യം എന്ന് പറയുന്നത് പാവപ്പെട്ടവനെ കൊടും ദരിദ്രനും കോടീശ്വരനെ ശതകോടീശ്വരനുമാക്കുന്ന ഭരണമാണ് ഇപ്പോൾ നടക്കുന്നത് ഇത്തരം ഭരണം നിങ്ങൾക്ക് എത്ര കാലം കാഴ്ചവെക്കാനാകും ഈ നാടിന്റെ അടിവേരിളകിക്കൊണ്ടിരിക്കുകയാണ് ആ യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക ഈ കെട്ട കാലഘട്ടത്തിലെങ്കിലും നിങ്ങൾ അവരോട് ഈ നീതിയുക്തമായിട്ടുള്ള തീരുമാനം തന്നെ നടപ്പാക്കാൻ തയ്യാറാകണം ഇല്ലെങ്കിൽ ഒരുപാട് പാവപ്പെട്ടവരുടെ കണ്ണീർ പിന്നെയും പിന്നെയും ഈ നാട്ടിൽ ഒഴുകിക്കൊണ്ടിരിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല